ഹായ് ഓൾ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് ബനാന റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനു മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ 3 പഴം നമുക്ക് ഇതുപോലെ ചെറുതാക്കി മുറിച്ച് വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് നന്നായി ചൂടായി മെൽറ്റായി വരട്ടെ. നെയ്യ് നന്നായി മെൽറ്റായതിനു ശേഷം നമുക്ക് മുറിച്ച് വെച്ച പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുക. 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും മധുരത്തിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പഞ്ചസാരയും ബനാനയും ഒക്കെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം 2 ഏലക്കായ ഒന്ന് ചതച്ചെടുത്തത് 2 എണ്ണം മതി, ചതച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പഴം നന്നായിട്ടൊന്ന് കളറ് മാറി അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെ വന്ന് നല്ല കളറ് മാറി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വേണ്ടത് നമുക്ക് ബ്രെഡാണ്, ബ്രെഡ് സ്ലൈസസ് ആണ്. അതിൻ്റെ സൈഡ് പോർഷനൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു പത്തിരിക്കല്ലിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്ത ബ്രെഡ് സ്ലൈസിൻ്റെ നടുവിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി, 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി കുറച്ച് വെള്ളത്തിൽ പശ പോലെ കലക്കിയെടുത്തിട്ടുള്ളതാണ്. അത് 2 സൈഡിലായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മടക്കിയെടുക്കുക. ബാക്കിയുള്ള എല്ലാ ബ്രെഡ് സ്ലൈസസും ഇതുപോലെ നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. എല്ലാ ബ്രെഡ് സ്ലൈസസും ഇതുപോലെ റോൾ ചെയ്തെടുത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള എല്ലാ ബ്രെഡ് റോളും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ചൂടായതിനു ശേഷം എഗ്ഗിൽ ഓരോ ബ്രെഡ് റോളും മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. 2 സൈഡും ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും.
ട്രൈ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.